അപ്പോൾ അതിനായിട്ട് നമുക്ക് ഏത്തയ്ക്കാപ്പം അല്ലെങ്കിൽ പഴംപൊരിക്കായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് 1/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നല്ല മധുരത്തിനായിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ അരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊരു നിറത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ആദ്യം 1/2 കപ്പ് മാത്രം വെള്ളം ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഒരു 1/4 കപ്പോ 1/2 കപ്പോ വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഏത്തയ്ക്കാപ്പത്തിന് മാവ് കുഴയ്ക്കുന്ന പോലെ ഒരുപാട് അങ്ങ് ലൂസായിട്ട് കുഴയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊരു കട്ടിയിലാണ് നമ്മൾ ഈ മാവ്, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഉപ്പും മധുരമൊക്കെ കറക്റ്റാണോ എന്ന് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളിവിടെ 2 പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഞാൻ വട്ടത്തിലാണ് ഒരു കോയിൻ പഴംപൊരിയാണിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ കറക്റ്റ് 2 മീഡിയം സൈസിലുള്ള പഴുത്ത ഏത്തപ്പഴത്തിനുള്ള ബാറ്ററാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ പോലെ നീളത്തിലും ഇത് മുറിച്ചെടുക്കാവുന്നതാണ്. കനം കുറച്ച് മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ എണ്ണയില്ലാതെ വറുക്കുന്നതുകൊണ്ട് ഇന്ന് നമ്മളിത് എയർ ഫ്രയറിലാണെന്ന് വറുത്ത് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 3 മിനിറ്റ് ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറക്കാം. ഇതിലേക്ക് നേരിട്ട് നമ്മളിത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്റർ ഒരുപാട് താഴേക്ക് ഇറ്റി വീണിട്ട് അത് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. പുറത്തൊക്കെ എയർ ഫ്രയറിന് വേണ്ടിയിട്ട് മേടിക്കുന്ന ബട്ടർ പേപ്പറിന് ഇങ്ങനെ കുഴുത്ത കാണും. അതുകൊണ്ട് ഞാനൊരു ടൂത്ത് പിക്ക് വെച്ച് കുറച്ച് കുഴുത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഓയിൽ പുറത്തേക്ക് വരാത്ത ഐറ്റംസ് എയർ ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ കുഴുത്ത ഇടണ്ടെന്നാണ് തോന്നുന്നത്. എങ്കിലും എന്തായാലും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 180 ഡിഗ്രി സെൽഷ്യസിൽ 4 മിനിറ്റ് ഒന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് പുറത്തെടുത്തിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. എന്നിട്ടിത് തിരിച്ചിട്ട് വീണ്ടും എണ്ണ തടവിയിട്ട് തിരിച്ചു വെക്കാം. എന്നിട്ട് വീണ്ടും 180 ഡിഗ്രി സെൽഷ്യസിൽ 4 മിനിറ്റ് തന്നെ ഒന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കനം കുറച്ച് കട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും എടുക്കില്ല. മൊത്തത്തിലൊരു 8 മിനിറ്റിലാണ് നമ്മളിത് എയർ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മുടെ ബാറ്ററിലെ വെള്ളത്തിൻ്റെ അളവനുസരിച്ചും മുറിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ കനം അനുസരിച്ചും 4 മുതൽ 5 മിനിറ്റ് വരെ ഓരോ സൈഡും നമുക്ക് എയർ ഫ്രൈ ചെയ്യേണ്ടി വരും. അടുത്ത ബാച്ച് വെച്ചപ്പോൾ വലിയ ഭംഗിയൊന്നും നോക്കിയില്ല. കുറേ എണ്ണം കൂടുതൽ വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പിച്ചടുപ്പിച്ചാണ് വെച്ചത്. കഴിക്കാൻ തന്നെ നമുക്കിങ്ങനെ അടർത്തി കഴിക്കാൻ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ തയ്യാറാക്കിയത്. അതുപോലെ തന്നെ നമ്മൾ എണ്ണയിൽ വറുക്കുന്ന പഴംപൊരിയുടെ അത്രയും ടേസ്റ്റൊന്നും നമ്മൾ എയർ ഫ്രയറിൽ വറുക്കുമ്പോൾ വരില്ല. എങ്കിലും ചായയൊക്കെ കുടിക്കാൻ നേരം ഒരു പഴംപൊരി കഴിക്കാൻ ആഗ്രഹം തോന്നാറില്ലേ? എങ്കിലും എണ്ണയിൽ വറുക്കണമല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ വറുക്കാതിരിക്കും. ആ സമയത്ത് ഇങ്ങനെ എയർ ഫ്രയറിലൊക്കെ വറുത്തെടുക്കുന്നത് ഒരു നല്ല ഓൾട്ടർനേറ്റീവാണ്. ഇതുപോലുള്ള എയർ ഫ്രയർ റെസിപ്പീസ് ഇനിയും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാകാറുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കരുത്. പുതിയ റെസിപ്പിയുടെ അല്ലേ വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.